ഹലോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത് എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലുള്ള ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ബോറിടാൻ വന്നേ. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കാണുന്നല്ല, അപ്പം വീഡിയോ ഒക്കെ എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെ കൂടെ കാണിക്കാവേ. തമിഴ്നാട്ടിലെ രീതി വെച്ചിട്ട് ഇതെന്തെങ്കിലും സംരംഭം ആരംഭിക്കുമ്പോൾ ഇതുപോലെ പൂജയൊക്കെ ചെയ്തിട്ട് നമ്മുടെ നാട്ടിലെ കുമ്പളങ്ങ, ഇവിടെ പൂസണിക്ക എന്ന് പറയും, അത് വെച്ച് ഒന്ന് ആരതിയൊക്കെ ചെയ്തിട്ട് ഉടയ്ക്കും, മുമ്പിൽ കൊണ്ടുപോയിട്ട് ഉടയ്ക്കും. അങ്ങനെ ആണ് ഇവരുടെ തുടക്കം. എല്ലാ കാര്യത്തിനും ചെയ്യുമ്പോഴും ഇത് ചെയ്യാറുണ്ട് കേട്ടോ. ഏസിയെ പൊടിയാകാതിരിക്കുന്ന ചേട്ടൻ മാറ്റിയിട്ടല്ലേ, അവരിട്ടു ഏസിയയിൽ. ഇവിടെ താഴേന്ന് പൊടി വരും അല്ലേ. ജനലൊക്കെ അടച്ചിരിക്കുവാണ്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പോൾ പാറപ്പൊടിയൊക്കെ കൂടെ ഇതിനകത്തേക്ക് വരാൻ പറ്റും. അപ്പോൾ അവിടെ ഞങ്ങൾ ജനലടച്ചു. വണ്ടി രാവിലെ 6 മണിക്ക് വന്നു. അതേ അവിടെ സ്ഥലത്തിൻ്റെ ഈ പാടമാണേ, അതുകൊണ്ട് വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് താന്നു പോയി വണ്ടി കയറ്റിയപ്പോൾ. അതുകൊണ്ട് ഇപ്പോഴവർ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് തന്നെ. ഇതാണ്, ഇത്ര അടുത്ത് തന്നെയുണ്ട്. നമ്മുടെ അല്ല കേട്ടോ, വേറെ ആൾക്കാരുടെയാണ്. ആൾക്കാരുടെ അവിടെ വെളിയിലൊക്കെ നിപ്പുണ്ട്. അപ്പം ഇങ്ങനെയാണ് ജനലിൻ്റെ അകത്തോടെ കാണിച്ചത് കേട്ടോ. ജനലിന് ഇത്രയും ഇതായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കാര്യം
അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിപ്പം കുറേ എത്ര നേരം ഇടും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇവരൊരു ഫ്ലാറ്റായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ എത്ര അടി പോകും സന്തോഷേട്ടാ പറയാൻ പറ്റില്ല. 600 650 അല്ലേ അടിയിലൊക്കെ പോകും അല്ലേ. അപ്പോൾ അത്രയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുണ്ടല്ലേ ഒരു ഉച്ച കഴിഞ്ഞ് വൈകിട്ട് വരെയൊക്കെ ഈ സൗണ്ട് കേട്ടുകൊണ്ടേ ഇരിക്കണം. ഇവിടെ അങ്ങനെയൊന്നും വെളിയിലേക്ക് ഇത്രയും ദൂരം കുറവാണെന്ന് വെച്ചിട്ട് തൊട്ടടുത്താണ് എന്ന് വെച്ചിട്ട് ഇവിടെ ആരും പരാതി കൊടുക്കാനോ ഒന്നും പോകുകയല്ല. എല്ലാ വീട്ടിലും ബോറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം വന്ന് വരിവരിയായിട്ടുള്ള വീടാണ്. അങ്ങനെയുള്ളത് കൊണ്ട് എല്ലാ വീട്ടിലും ഓരോ ബോർ വെച്ച് കാണും. അപ്പോൾ എല്ലാവർക്കും ബോർ ഇടേണ്ടത് കൊണ്ട് ആരും പരാതിയൊന്നും പറയുകയില്ല. ഇപ്പം നമ്മളും ഇത് സഹിച്ചങ്ങിരിക്കുക, അത്രേ ഉള്ളൂ രക്ഷ. അപ്പോൾ രണ്ട് ലോറിയും കിടപ്പുണ്ട്, ഇതിൻ്റെയൊക്കെ സൗണ്ട് വരും. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പം ഞങ്ങൾ ജനലൊക്കെ തുറന്നിടുന്നതാണ്. പൊടിയൊക്കെ വരുന്നുണ്ട്, പാറപ്പൊടിയൊക്കെ വരുന്നതുകൊണ്ട് ക്ലോസ് ചെയ്തതാണ്. മുകളിൽ കണ്ടത് AC കവറൊക്കെ അവരിട്ടു. ഇതാണ് അവസ്ഥ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എടുക്കാവേ. ആൾക്കാരിപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. ഈ ബോർവണ്ടി ഫുൾ ഓട്ടോമാറ്റിക്കലാട്ടോ. ഇതിന് ആരും വന്ന് അടുത്ത് നിൽക്കേണ്ട കാര്യമില്ല. ആദ്യം സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ ഓഫ് ചെയ്യാനും പോയാൽ മതി. ബാക്കി എല്ലാ കാര്യവും വണ്ടി നോക്കിക്കോളും.